മൂ ഹോങ്ജിന്റെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങിയ സൗത്ത് കൊറിയൻ ത്രില്ലർ ചലച്ചിത്രം മിസ്സിംഗ് യുവിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാനായി പോകുന്നത്. വിശദമായ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് സിനിമാ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പുതിയ കൂട്ടുകാരെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കഴിയുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കീബം എന്ന സീരിയൽ കില്ലറുടെ വിചാരണ കഴിഞ്ഞ് കോടതി വിധി പ്രഖ്യാപിക്കുകയാണ്. 6 കേസുകൾ ചാർത്തിയിരുന്ന കീബമ്മിന്റെ മേൽ ഒരു കേസ് മാത്രമായിരുന്നു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ സാധിച്ചത്. കീബമ്മിന്റെ കാമുകിയും അവസാന ഇരയുമായ യൂൻജുങ്ങിന്റെ കൊലപാതകമായിരുന്നു അത്. സീരിയൽ കില്ലറായ കീബമ്മിന്റെ ആ ഒരു കൊല മാത്രം കണക്കിലെടുത്ത് കോടതി കീബമ്മിന് 15 കൊല്ലത്തെ തടവ് ശിക്ഷ വിധിച്ചു. വിധി കേട്ടതും മറ്റ് കൊലയാളികളുടെ ബന്ധുക്കൾ കോടതിയിൽ വെച്ച് തന്നെ കരഞ്ഞും മറ്റും തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ കൂട്ടത്തിൽ പോലീസ് ഓഫീസർ ഡായങ്ങും ഉണ്ടായിരുന്നു. തന്റെ സഹപ്രവർത്തകൻ ഞാമിനെ കൊന്നതിന്റെ അമർഷം ഏറെ ഉണ്ടായിരുന്ന ഡായങ് കീബമ്മിനടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കടന്നു പിടിച്ചു പറഞ്ഞു, "നീയാണ് ഞാമിനെയും കൊന്നത്. നിന്റെ മേലെ എപ്പോഴും എന്റെ ഒരു കണ്ണുണ്ടാകും. അവന്റെ മരണത്തിന് ഞാൻ തീർച്ചയായും നിന്നോട് പകരം ചോദിച്ചിരിക്കും." പക്ഷെ കീബം ഗൗരവത്തിൽ പറഞ്ഞു, "ജീവിതത്തിന്റെ കാര്യങ്ങളല്ലേ, എപ്പോഴും വിചാരിച്ച പോലെ നടക്കണമെന്നൊന്നുമില്ല." അത് കേട്ടതും കോടതിയിൽ വെച്ച് ഡായങ് കീബമ്മിനെ തല്ലി. പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇരുവരെയും പിടിച്ചുമാറ്റി. ഇതെല്ലാം കണ്ടുകൊണ്ട് കോടതിയിൽ മരണപ്പെട്ട ഉദ്യോഗസ്ഥൻ നാമിന്റെ മകൾ ഹീജു നിൽപ്പുണ്ടായിരുന്നു. അതേ കോടതിയിലെ പിൻസീറ്റിൽ മിൻസു എന്നൊരു യുവാവും ഇരിപ്പുണ്ടായിരുന്നു. കീബം മിൻസുവിനെ ഒന്നുറ്റുനോക്കി. വിധി കേട്ട് പൊട്ടിക്കരയുകയും വിഷമിക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ നിന്നും നിറകണ്ണുകളോടെ ഹീജു പുറത്തേക്കിറങ്ങിപ്പോയി. സന്ധ്യക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയായിരുന്ന ഡായങ് സ്റ്റേഷന് മുന്നിൽ അച്ഛന്റെ വാഗ്മാനം പിടിച്ചിരിക്കുന്ന ഹീജുവിനെ കണ്ടു. അന്നത്തെ ദിവസത്തിനും 3 മാസങ്ങൾക്ക് മുമ്പ് ഡായങ്ങും ചീഫ് നാമും ചേർന്നിട്ടായിരുന്നു കൊലപാതക കേസുകൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പോലീസിന് പ്രതിയെപ്പറ്റി സൂചനകൾ ലഭിച്ചിരുന്ന സമയമായിരുന്നു അത്. അന്വേഷണത്തിന്റെ ഇടവേളയിൽ മകൾക്ക് പ്രാതലുണ്ടാക്കി കൊടുക്കാൻ വീട്ടിലേക്ക് വന്ന ചീഫ് നാമിനെ കാറിൽ നിന്നിറങ്ങുന്ന സമയത്ത് ഏതോ ഒരു അജ്ഞാതൻ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് വരഞ്ഞുകൊന്നു. അയാൾ ചീഫ് നാം വന്ന അതേ ടാക്സിയിൽ കയറി പോവുകയും ചെയ്തു. കഴുത്തു മുറിഞ്ഞ് ചോരയൊലിച്ചായിരുന്നു ചീഫ് നാം വീട്ടിലേക്ക് എത്തിയത്. ഉറങ്ങിക്കിടക്കുന്ന ഹീജുവിനെ അടുത്ത മുറിയിൽ നിന്ന് നോക്കിക്കണ്ട് ഇഴഞ്ഞിഴഞ്ഞ് നാം മകളുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചു. പക്ഷേ അതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. അടുത്ത ദിവസം പകലിൽ ടീം ലീഡറും ഓഫീസർ ഡായങ്ങും കൂടി ചീഫ് നാമിന്റെ വീട്ടിലേക്ക് എത്തി. അന്ന് ഡായങ്ങിന്റെ പിറന്നാൾ കൂടിയായിരുന്നു. കേക്കുമായി ചീഫ് നാമിനടുത്തേക്ക് ചെല്ലാൻ ഡായങ് ചെന്നതും വീട്ടിലേക്ക് കയറിയപ്പോ രക്തക്കറകൾ ഡായങ്ങിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കേക്ക് താഴെ വെച്ച് തോക്കെടുത്ത് ഓഫീസറെ പോലെ തന്നെ ഡായങ് അകത്തേക്ക് കയറി. അകത്ത് കണ്ട കാഴ്ച മനസ്സ് തകർക്കുന്നതായിരുന്നു. ഹീജുവിന്റെയും പിറന്നാൾ ആയതുകൊണ്ട് മരണപ്പെട്ട അച്ഛന്റെ തലയിൽ തൊപ്പിയൊക്കെ വെച്ചുകൊടുത്ത് അച്ഛനെ തലോടിക്കൊണ്ട് ഹീജു പിറന്നാൾ ആഘോഷിക്കാനിരിക്കുന്നു. ദുഃഖത്തോടെ തകർന്നത് നോക്കി നിൽക്കാനല്ലാതെ ഡായങ്ങിനൊന്നും സാധിച്ചില്ല. ഓർമ്മയിൽ നിന്നുണർന്ന ഡായങ് പോലീസ് സ്റ്റേഷന് മുന്നിൽ കാത്തിരിക്കുന്ന ഹീജുവിനടുത്തേക്ക് ചെന്നു. അവളുടെ കൈകൾ കവർന്നു പിടിച്ചു. അവൾ അപ്പോഴും അച്ഛന്റെ വാഗ്മാനം പിടിച്ചിരിക്കുകയായിരുന്നു. 15 കൊല്ലങ്ങൾക്ക് ശേഷം കൊലപാതക കീബം പുറത്തിറങ്ങി. പുറത്തിറങ്ങുന്ന കീബമ്മിനെയും കാത്ത് ഓഫീസർ ഡായങ് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഡായങ്ങും കീബമ്മും തമ്മിൽ വലിയ വാഗ്വാദം നടന്നു. ഡായങ് തറപ്പിച്ചു പറഞ്ഞു, "നോക്കടാ, നീ ഇനിയും ഇതേ ജയിലിലേക്ക് തന്നെ തിരിച്ചു വരും." "എന്തിന്?" കീബം ചോദിച്ചതും ഡായങ് പറഞ്ഞു, "ഒരാളെ കൊന്നതിനുള്ള ശിക്ഷയെ നീ അനുഭവിച്ചിട്ടുള്ളൂ. 6 കൊലപാതകങ്ങളുടെ കണക്കുകൂടി ബാക്കിയുണ്ട്. അത് നിങ്ങളുടെ കണക്കുകൂട്ടലല്ലേ. എന്റെ വാക്ക് നീ ഓർത്തുവെച്ചു. നിന്നെ ഞാൻ വീണ്ടും ഈ ജയിലിലാക്കിയിരിക്കും. എന്നെങ്കിലും നിനക്ക് കുറ്റസമ്മതം നടത്താൻ തോന്നിയാ എന്നെ വിളിക്കാൻ മറക്കണ്ട" എന്ന് പറഞ്ഞ് വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് കീബമ്മിന്റെ മുഖത്തൊന്ന് തട്ടി സിഗരറ്റ് എടുത്ത് കീബമ്മിന്റെ ജാക്കറ്റിന്റെ പോക്കറ്റിലേക്കിട്ട് ഡായങ് നടന്നുപോയി. കീബം രൂക്ഷഭാവത്തിലൊന്ന് ചിന്തിച്ചു നിന്നു. ഇതേ സമയം ഹീജു പഴയ വീട്ടിൽ കമ്പ്യൂട്ടറിൽ ഒരു മ്യൂസിക് പ്രോഗ്രാം കാണുകയായിരുന്നു. കണ്ടുതീർന്ന അവൾ ഒരു കുറിപ്പെഴുതി. "സംഗീതമില്ലാത്ത ജീവിതം വിരസമാണ്, നെറ്റിസ്റ്റ് ചെയ്യൂ." അത് എഴുതിക്കഴിഞ്ഞ അവൾ മരണപ്പെട്ട അച്ഛന് കിട്ടിയ പ്രശസ്തി പത്രം ഒന്ന് തുറച്ചുവെച്ചു. പോലീസിലേക്ക് സ്റ്റുഡന്റ് സ്കൗട്ടായി അവളെയും റിക്രൂട്ട് ചെയ്തെടുത്തിരുന്നു. അതിന്റെ പത്രവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എഴുതിയ സ്റ്റിക്കി നോട്ട് എടുത്ത് അവൾ ഭിത്തിയിലെ കുട്ടിച്ചു വെച്ചു. കമ്പ്യൂട്ടർ മാത്രം ഇരിക്കുന്ന ആ മുറിയുടെ ഭിത്തി മുഴുവൻ അതുപോലുള്ള സ്റ്റിക്കി നോട്ടുകളാൽ നിറഞ്ഞിരുന്നു. വാതിലടച്ച് അവൾ പുറത്തേക്കിറങ്ങി. അടുത്തുള്ളവരോടൊക്കെ ഏറെ സ്നേഹത്തോടെയായിരുന്നു അവൾ പെരുമാറിയിരുന്നത്. മറ്റുള്ളവരെ സഹായിക്കാനും മറ്റും അവൾ സമയം കണ്ടെത്തിയിരുന്നു. വീട്ടിൽ നിന്നിറങ്ങിയ അവൾ അടുത്തുള്ള വലിയൊരു കെട്ടിടത്തിന്റെ മുകളിൽ പോയിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ അവൾക്ക് തന്റെ അമ്മയുടെ വീട് കാണാമായിരുന്നു. അമ്മ പണ്ട് അച്ഛനെയും അവളെയും ഉപേക്ഷിച്ച് മറ്റൊരാളുടെ കൂടെ പോയതാണ്. അവളമ്മയെ നോക്കിക്കൊണ്ടിരിക്കെ അമ്മയുടെ 2ാം ഭർത്താവ് അങ്ങോട്ടേക്ക് കയറി വരുന്നത് അവൾ കണ്ടു. അയാൾ അമ്മയെ വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ട് അവൾ അയാളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, "സ്ത്രീകളോട് നന്നായി പെരുമാറണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ. ഓ, നീ വീണ്ടും വന്നോ? എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോവാമോ?" എന്ന് പറഞ്ഞ് അയാൾ അവളെ നോക്കി. "നിങ്ങൾ വൈകാതെ തട്ടിപ്പോവും" എന്ന് പറഞ്ഞ്
അവൻ അവളവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾ അവിടെ നിന്ന് അവളെ ചീത്ത വിളിക്കുകയും ചെയ്തു. സ്റ്റുഡന്റ് സ്കൗട്ടായ ഹീജു പോലീസ് സ്റ്റേഷനിലെ എല്ലാവരുമായി പരിചയത്തിലായിരുന്നു. പോലീസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്യലും പോലീസുകാർക്ക് സഹായം ചെയ്യുന്ന ജോലിയുമൊക്കെ അവളായിരുന്നു ചെയ്തിരുന്നത്. അതിനുവേണ്ടി പോലീസുകാർക്ക് ശമ്പളം കിട്ടുന്ന ദിവസം എല്ലാവരും കൂടി ചെറിയൊരു സംഖ്യ പിരിവെടുത്ത് ഹീജുവിന് ശമ്പളമായി കൊടുക്കും. ഓഫീസർ ഡായസു ആയിരുന്നു ഒക്കത്തിനും നേതൃത്വം കൊടുത്തിരുന്നത്. ഡായസുവിനൊപ്പമുണ്ടായിരുന്ന അന്നത്തെ ടീം ലീഡർ പുതിയ ചീഫായി മാറിയിരുന്നു. കീബം പുറത്തു വന്നതിനെ പറ്റിയും ഡായങ്ങിനോട് എടുത്തുചാടിയൊന്നും ചെയ്യരുതെന്നും ചീഫായ കൂട്ടുകാരൻ വാണിംഗ് കൊടുത്തു. അപ്പോഴേക്കും ഹീജു അങ്ങോട്ടേക്ക് വന്നു. ഹീജുവിനായി പിരിച്ചെടുത്ത ശമ്പളം ഡായങ്ങും പോലീസ് ചീഫും കൂടി അവൾക്ക് കൈമാറി. ഇതേ സമയം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കീബം മിൻസു എന്ന യുവാവിനെ തിരയുകയായിരുന്നു. 15 കൊല്ലം മുമ്പ് കോടതി അവനെതിരെ വിധി കൽപ്പിക്കുമ്പോൾ വിധി കേൾക്കാനുണ്ടായിരുന്നവരിൽ ഉണ്ടായ അതേ മിൻസു തൻ മിൻസുവിന്റെ കോണ്ടാക്ട് എടുക്കാൻ സെർച്ച് ചെയ്തപ്പോ ഒരുപാട് മിൻസുവിനെ കീബമിന് കണ്ടുകിട്ടി. ഓരോരുത്തരെയായി വിളിച്ച് അതിൽ ഏതാണ് യഥാർത്ഥ മിൻസുവെന്ന് കീബം പരിശോധിക്കാൻ ആരംഭിച്ചു. പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാവർക്കും ഹീജുവിനോട് വലിയ കാര്യമായിരുന്നു. അന്ന് കുറച്ചു കഴിഞ്ഞതും ഓഫീസർ ഡായങ് ജൂനിയർ ഉദ്യോഗസ്ഥന്റെ അടുത്ത് ചെന്ന് കീബമിന്റെ ഫോട്ടോ കൈമാറിക്കൊണ്ട് പറഞ്ഞു, ഈ മത്തങ്ങ തലേന്റെ മേലൊരു കണ്ണു വെച്ചേക്കണം. ശരി സാർ, ഇത് അവനല്ലേ? അതെ, ഇവനെ ശ്രദ്ധിച്ചോണം ചീഫ്. ഇവനിപ്പോ ഒരു കുറ്റവാളിയല്ലോ. ഓഫീസർ ഡായങ്ങിന്റെ അടുത്ത് ജൂനിയർ ഓഫീസർ ചോദിച്ചു, ഇവന്റെ കാര്യം ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് നോക്കിക്കോളില്ലേ? നീയാണോ ഞാനാണോ ചീഫ്? പറഞ്ഞതങ്ങ് കേട്ടാ മതി. ഡായങ് ഉത്തരവ് നൽകി. ജൂനിയർ ഓഫീസറും പുതിയ പോലീസുകാരനും കൂടിയായിരുന്നു പട്രോളിങ്ങിനായി ഇറങ്ങിയത്. പുതിയ പോലീസുകാരൻ കീബമ്മിനെ പോലീസ് പിടിച്ചതെങ്ങനെയാണ് എന്ന് ജൂനിയർ ഓഫീസറിനോട് ചോദിച്ചു. ജൂനിയർ ഓഫീസർ പറഞ്ഞു, അതൊക്കെ 15 കൊല്ലം മുമ്പുള്ള കാര്യമല്ലേ. ചീഫ് നാമിന്റെ കുറ്റവാളിയെ പോലീസുകാർ എല്ലായിടത്തും മരിച്ചു പെറുക്കുകയായിരുന്നു. അപ്പോഴാണ് യൂൻജുങ് എന്ന അവന്റെ കാമുകിയെ കൊന്ന് കീബം പോലീസ് പിടിയിലാവുന്നത്. അങ്ങനെ അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആരോ പോലീസിന് അവനെ ഒറ്റിക്കൊടുക്കുവായിരുന്നു. ഓ, അപ്പോ ഒരു ഒറ്റുകാരനുണ്ടല്ലേ. കോടതി പറഞ്ഞ പോലെ അവൻ കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലോ? ആ, പറയാൻ പറ്റില്ല. ചിലപ്പോ അങ്ങനെയും ആവാം. പക്ഷെ കൊല നടന്ന പ്രദേശങ്ങളിലെ CCTVയിലെല്ലാം അവന്റെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അവന്റെ ഒരു കൊലപാതക രീതി? പുതിയ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചതും ജൂനിയർ ഓഫീസർ പറഞ്ഞു, അവൻ നിരകളുടെ കൈകൾ പുറകോട്ട് വലിച്ചൊടിക്കും. അതിനുശേഷം പ്ലാസ്റ്റിക് കൂട് തലയിലൂടെ ഇട്ട് ശ്വാസം മുട്ടിക്കും, ഇല്ലെങ്കിൽ പട്ടിത്തുടലിൽ തൂക്കിക്കൊല്ലും. അങ്ങനൊക്കെ ചെയ്തിരുന്നേ. എന്തടാ, അത് കേട്ടപ്പോ പേടിച്ചു പോയോ? പുതിയ പോലീസ് ഓഫീസർ അല്പം ഭയന്നിരുന്നു. കീബം വന്ന് താമസിച്ചിരുന്നത് റമദ എന്ന പേരുള്ള ഹോട്ടലിലായിരുന്നു. കീബമ്മിനടുത്ത് നിന്നും സാരമായി പരിക്കേറ്റ് ഒരു വേശ്യ കൊണ്ടുവന്ന പിമ്പിന്റെ കാറിലേക്ക് കയറി ശേഷം അയാളെപ്പറ്റി കുറ്റം പറയാൻ തുടങ്ങി. പിമ്പാവട്ടെ, എനിക്കൊന്ന് മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇതെല്ലാം കണ്ട് പുറത്തൊരു സ്റ്റുഡന്റ് സ്കൗട്ട് നിൽപ്പുണ്ടായിരുന്നു. അന്ന് നല്ല മഴയുള്ള ദിവസവുമായിരുന്നു. സ്റ്റുഡന്റ് സ്കൗട്ടിന്റെ മുഖം വ്യക്തമായി, അത് ഹീജുവാണ്. ഹീജുവും കീബമ്മിനെ തന്നെ അന്വേഷിച്ച് വന്നതായിരുന്നു തന്റെ അച്ഛനെ കൊന്നതിന് പ്രതികാരം തീർക്കാൻ വേണ്ടി. ഈ സമയം അങ്ങോട്ടേക്ക് പട്രോളിങ്ങിലായിരുന്ന ജൂനിയർ ഓഫീസറും പുതിയ പോലീസുകാരനും വന്നെത്തി. അവൾ ഹോട്ടലിലേക്ക് കയറാൻ പോകുമ്പോ ഹോട്ടലിന്റെ ഒരു വശത്ത് പിമ്പ് പതുങ്ങി നിന്ന് മൂത്രമൊഴിക്കുന്ന കണ്ടു. അവൾ മുന്നോട്ട് നടക്കുമ്പോ എതിർവശത്ത് നിന്നും കുട ജോടി ഒരാൾ കടന്നു വരുന്നുണ്ടായിരുന്നു. കുടമടക്കി പിമ്പിനൊപ്പം നിന്ന് മൂത്രമൊഴിക്കാൻ പോയ അയാൾ പിമ്പിന്റെ കാലിലേക്ക് മൂത്രമൊഴിച്ചു. പിമ്പ് ഗൗരവത്തിൽ അയാൾക്കെതിരെ ദേഷ്യപ്പെടാൻ തുടങ്ങിയതും നിനക്ക് ചാവണോടാ എന്ന് ചോദിച്ചവൻ പിമ്പിന്റെ കഴുത്തിൽ വരഞ്ഞു കൊന്നു. നിലത്ത് വീണ പിമ്പ് ചോരചീറ്റി മരിച്ചു വീണു. കൊന്നത് മിൻസുവായിരുന്നു. കീബം അന്വേഷിക്കുന്ന കീബമ്മിനെ ശിക്ഷിക്കുമ്പോ കോടതിയിൽ വിധി കേട്ടിരുന്ന അതേ മിൻസു തൻ പിമ്പിനെ കൊന്നതിന് പിന്നാലെ വേശ്യയെയും കാറിൽ കയറി മിൻസു കൊലപ്പെടുത്തി. ഇതെല്ലാം ഹീജു മറഞ്ഞു നിന്ന് കണ്ടിരുന്നു. കൺമുന്നിൽ മറ്റൊരു സീരിയൽ കില്ലർ കൂടി. അവൾ വീട്ടിലേക്ക് തിരികെ വന്ന് താൻ അന്വേഷിക്കുന്ന തെളിവുകളൊക്കെ നിരത്തിവെച്ച് അതിന് മുകളിൽ കിടന്ന് ചിന്തിക്കാൻ ആരംഭിച്ചു. ആരാണവൻ? ആരാണ് ആ കൊലയാളി? കീബമ്മിനെ പെടുത്താൻ വേണ്ടി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്റെ ഹോംവർക്ക്, അത് വീണ്ടും ചെയ്യുന്നത് ആരാണ്? കാര്യങ്ങൾ കുഴഞ്ഞുമറിയുകയാണല്ലോ. ഹീജുവാകെ കൺഫ്യൂഷനിലായി. അടുത്ത ദിവസം പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. കാറിൽ നിന്ന് തന്നെ കൊല്ലപ്പെട്ട പിമ്പിന്റെയും കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയ രീതിയിൽ വേശ്യയുടെയും മൃതദേഹം പോലീസ് കണ്ടെടുത്തു. ഓഫീസർ ഡായങ് നൈറ്റ് പട്രോളിങ്ങിന് അവിടെയുണ്ടായിരുന്ന ജൂനിയർ ഓഫീസറെയും പുതിയ പോലീസുകാരനെയും ചോദ്യം ചെയ്തു. പക്ഷേ കിമ്മിനെ കണ്ടെത്തിയെന്നും കിം മുഴുവൻ സമയവും ഹോട്ടൽ മുറിയിൽ തന്നെയുണ്ട് എന്നാ ജീവനക്കാർ പറയുന്നത് എന്നുമായിരുന്നു അവരുടെ മറുപടി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു, ഡായങ് ചോദിച്ചതും പുതിയ പോലീസുകാരൻ പറഞ്ഞു, പരിശോധിച്ചു സാർ, പക്ഷെ ഒന്നും റെക്കോർഡായിട്ടില്ല. വൈകാതെ കീബം അറസ്റ്റ് ചെയ്യപ്പെട്ടു. കീബമ്മിനെ ഡായങ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പക്ഷെ കീബം താനല്ല കൊല ചെയ്തതെന്ന് ധൈര്യപൂർവ്വം നിഷേധിച്ചു. രാത്രി മുഴുവൻ TV കാണുകയായിരുന്നു എന്നായിരുന്നു അവന്റെ വാദം. നിങ്ങൾ CCTV പരിശോധിച്ചോളാനും തെളിവുകൾ എടുത്തോളാനും കീബം പോലീസിനോട് പറഞ്ഞു. കൂട്ടത്തിൽ പോലീസിനെ മൊത്തത്തിൽ പുച്ഛിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അവൻ തന്നെ അകത്താക്കാൻ വേണ്ടി പോലീസിന് 15 കൊല്ലം മുമ്പ് വിവരം നൽകിയത് ആരാണ് എന്ന് ഡായങ്ങിനോട് ചോദിച്ചു. പക്ഷെ ഡായങ് പറഞ്ഞു, എന്നിട്ട് വേണം, നിനക്ക്
അമ്മയ്ക്കെതിരെ വിവരം തന്നവനെ നീ പോയി കൊല്ലാൻ. അല്ലടാ മത്തങ്ങ തലയ, എനിക്ക് ആളുകളെ കൊല്ലലൊന്നുമല്ല പണി. എന്താടാ നിന്റെ മനസ്സില്? പറയടാ, എന്താ നിങ്ങൾ പവർ കാണിക്കുവാണോ? കീപം ഗൗരവത്തിൽ ഡായങ്ങിനോട് ചോദിച്ചതും ഡായങ് ദേഷ്യത്തിൽ കീപമിനെ ചവിട്ടി താഴെയിട്ടു. ശേഷം പോലീസുകാരോട് അവനെ വിട്ടയച്ചേക്കാൻ പറഞ്ഞു. കീപം ദേഷ്യത്തിൽ പുറത്തേക്ക് വരുമ്പോ എതിരിൽ നടന്നു വരികയായിരുന്ന ഹീജുവുമായി കൂട്ടിമുട്ടി. ഹീജു താഴെ വീണു. ദേഷ്യത്തിലൊന്നു നിന്നെങ്കിലും ഹീജുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കീപം കൈനീട്ടി. ഹീജു കയ്യിൽ പിടിച്ചെഴുന്നേറ്റ് നിന്നു. കീപം അവളുടെ ഐഡി എടുത്തു നോക്കി. പേര് നാം ഹീജു എന്ന് വായിച്ച ശേഷം അവളെ തള്ളിമാറ്റി അവൻ മുന്നിലേക്ക് നടന്നുപോയി. ഹീജു നടന്നു പോകുന്ന കീപമിനെ രൂക്ഷമായൊന്ന് നോക്കി. അയാളോട് അവൾക്ക് അത്രമേൽ വെറുപ്പും ദേഷ്യവും തോന്നിയിരുന്നു. ഇതേ സമയം ഓഫീസർ ഡായങ് ജൂനിയർ ഓഫീസറുടെ അടുക്കൽ 15 കൊല്ലം മുമ്പ് കീപമ്മിനെ പറ്റി വിവരം തന്നയാളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി ഉത്തരവ് കൊടുക്കുകയായിരുന്നു. ഹീജു ആവട്ടെ ബാത്റൂമിൽ കയറി കീപം കൈപിടിച്ചുയർത്തിയതുകൊണ്ട് തന്റെ കൈ അറുവെറുപ്പോടെ ലിക്വിഡും മറ്റും ഉപയോഗിച്ച് കഴുകാൻ തുടങ്ങി. അവളുടെ കണ്ണിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞിരുന്നു. രാത്രിയിൽ സ്റ്റേഷനിലിരിക്കുമ്പോ ചിത്രം വരയ്ക്കലൊക്കെയായിരുന്നു ഹീജുവിന്റെ പ്രധാന ഹോബി. രാത്രി വൈകിയവൾ അമ്മയെ കാണാൻ കെട്ടിടത്തിന്റെ മുകളിൽ പോയിരുന്നു. അമ്മയപ്പോ പുറത്തെവിടെയോ പോയി തിരികെ വരികയായിരുന്നു. തിരികെ വന്ന അമ്മയെ അമ്മയുടെ ചീട്ട് കളിക്കാരൻ കെട്ടിയോൻ ഏറെ തല്ലാൻ തുടങ്ങി. ഹീജു ദേഷ്യത്തിലും സങ്കടത്തിലും അത് നോക്കിക്കണ്ടു. അമ്മയെ തല്ലി അന്ന് അയാൾ ഇറങ്ങി വരുമ്പോ ഹീജു ദേഷ്യത്തിൽ അയാളുടെ മുന്നിലേക്ക് കടന്നു ചെന്നു. നീ മരിക്കേണ്ട സമയമായടാ എന്ന് പറഞ്ഞ് മുന്നിലെത്തിയ അയാളെ കല്ലുകൊണ്ട് ഹീജു അടിച്ചു വീഴ്ത്തി. ശേഷം വീണ അയാളുടെ തലയിൽ കല്ലുകൊണ്ട് കുത്തി കുത്തി അയാളെ കൊലപ്പെടുത്തി. ഒപ്പം പറഞ്ഞു, സൗദി അറേബ്യയിലൊക്കെ സ്ത്രീകൾ ഉപദ്രവിക്കുകയും മോഷണം നടത്തുകയും ചെയ്യുന്നവർക്ക് വധശിക്ഷയാ കൊടുക്കാറുള്ളത്. ഇവിടെയും അതുപോലത്തെ നിയമം വേണമായിരുന്നു. എല്ലാവർക്കും അതുപോലെ തന്നെയാ വേണ്ടത്. അടുത്ത ദിവസം രാവിലെ ഹോട്ടലിൽ നിന്നും പുറത്തേക്കിറങ്ങിയ കീപം പുറത്ത് പട്രോളിങ്ങിൽ കിടന്നുറങ്ങുന്ന ഡായങ്ങിനെയും പുതിയ പോലീസുകാരനെയും കണ്ടു. അവരുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തിയ ശേഷം അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ എങ്ങനെ കൊലപാതകയെ പിടിക്കുന്നത്? ഡായങ് പക്ഷേ അവനെ ചീത്ത പറഞ്ഞു വിട്ടു. കീപം അവിടെ നിന്ന് ജോഗിങ്ങിനായി ഓടാൻ തുടങ്ങി. പക്ഷെ പോകുന്ന വഴിയിൽ ആൾക്കൂട്ടം കണ്ടു. നോക്കുമ്പോ അവിടെയതാ ഒരു മൃതശരീരം, അതിനു ചുറ്റും ആള് തടിച്ചുകൂടിയിരിക്കുന്നു. കീപം കൊന്ന പോലെ തെളിവുകളൊക്കെ അതേ രീതിയിൽ തീർത്തിട്ടുമുണ്ട്. കഴുത്തിൽ വരനുള്ള കൊലപാതക ശ്രമം, ആരോ മനഃപൂർവം തനിക്കെതിരെ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് കീപമ്മിന് തോന്നി. അവൻ ചുറ്റിലും നോക്കുമ്പോ മാറി നിൽക്കുന്ന ജോഗിംഗ് വസ്ത്രം ധരിച്ച ഒരു രൂപത്തെ കണ്ടു. ആ രൂപത്തെ ശ്രദ്ധിച്ച കീപം അയാളുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. കാടിനുള്ളിലൂടെ വളരെ വേഗം ആ രൂപം ഓടിക്കൊണ്ടിരുന്നു. കീപമ്മിന്റെ കയ്യിൽ പിടികൊടുക്കാതെ വളരെ വേഗത്തിൽ ആ രൂപം ഓടി രക്ഷപ്പെട്ടു. ഏറെ ഓടി ആ രൂപം വീട്ടിൽ വന്നു കയറി. അത് ഹീജുവായിരുന്നു. ഹീജുവായിരുന്നു തന്റെ അമ്മയുടെ രണ്ടാം ഭർത്താവിനെ കൊന്നതും. അത് കീപമ്മിന്റെ പേരിലാക്കാൻ കീപം കൊല്ലുന്ന പോലെ തെളിവുകൾ ഉണ്ടാക്കി പാർക്കിൽ മൃതദേഹം ഉപേക്ഷിച്ചതും. വീട്ടിലെത്തിയ അവൾ കസേര വലിച്ചിട്ട് കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങളിലേക്കും മറ്റും നോക്കിയിരുന്നു. ശേഷം പറഞ്ഞു, നീ ചെയ്തതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ. ഇതേ സമയം കൊലപാതകം ചെയ്യപ്പെട്ട വ്യക്തിയുടെ ഭാര്യ അതായത് ഹീജുവിന്റെ അമ്മ മൃതശരീരം കാണാൻ എത്തിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഡായങ്ങും ചീഫും ഡിസ്കസ് ചെയ്തു. 15 കൊല്ലം മുമ്പ് നടന്ന അതേ രീതിയിലാണ് ഇപ്പോ വീണ്ടും കൊലപാതകങ്ങൾ നടക്കുന്നത്. എനിക്ക് കീപമ്മിനെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് വാറന്റ് വേണം. പക്ഷേ ചീഫ് അത് തീർത്തു. സംഭവം നടന്ന സ്ഥലത്ത് അവൻ ഉണ്ടായിരുന്നില്ല, അതിന് തെളിവുമില്ല. പിന്നെ എങ്ങനെയാ ഞാൻ നിനക്ക് വാറന്റ് തരിക? കൊലപാതക രീതികൾ സംശയിച്ച് മാത്രം ഒരാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇത് 15 വർഷം മുമ്പുള്ള കാലമൊന്നുമല്ല. നീ എത്ര സമർത്ഥനാണ്, ഇന്നലെ രാത്രി തന്നെ അവനെ അങ്ങ് പിടിച്ചുകൂടാർന്നോ? അവർ തമ്മിൽ വലിയ വാക്കുതർക്കം തന്നെയുണ്ടായി. ഒടുവിൽ ചീഫ് ഡായങ്ങിനോട് പറഞ്ഞു, അവന്റെ പിന്നാലെ നടക്കുന്ന നിർത്ത്, എവിടെയെങ്കിലും വെച്ച് നല്ല അവസരങ്ങൾ വന്നു കിട്ടും. ഇനി ഒന്നും നടന്നില്ലേ വല്ല എൻകൗണ്ടറിലും ഇട്ട് അവനെ കൊന്നുതള്ളാം. അന്ന് രാത്രിയിൽ തന്റെ മാംസം വിൽക്കുന്ന കടയിൽ നിന്നും കൊലപാതകളിൽ ഒരാളായ മിൻസു പുറപ്പെടാൻ തയ്യാറാവുകയായിരുന്നു. കണ്ണാടിയിൽ നോക്കി നിൽക്കെ മിൻസു സ്വയം പറഞ്ഞു, അവനെ കാണാതെ ഇനി ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല. മിൻസു പുറപ്പെട്ട് കീപം താമസിക്കുന്ന ഹോട്ടൽ മുറിക്ക് മുന്നിലെത്തി. കഴുത്തിൽ കുത്തിക്കൊല്ലാൻ മിൻസു ആയുധവും എടുത്ത് തയ്യാറായി നിന്നു. പക്ഷേ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും കീപം ആരുടെയോ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരുന്നു. മിൻസു കത്തിയും എടുത്ത് മുറിയിലേക്ക് കയറി വന്നു. കട്ടിലിൽ ആരോ കിടന്നുറങ്ങുന്ന രൂപം. പക്ഷെ പെട്ടെന്ന് മിൻസുവിന് മനസ്സിലായി അത് കൃത്രിമമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കീപം ബാത്റൂമിലുണ്ടെന്ന് മിൻസു തിരിച്ചറിഞ്ഞിരുന്നു. ബാത്റൂമിലേക്ക് കയറാൻ കത്തിയുമായി അവൻ തയ്യാറായി നിന്നു. അകത്ത് കത്തിയും എടുത്ത് കീപമ്മും തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. മിൻസു ബാത്റൂം ഡോർ തുറക്കാൻ വേണ്ടി ലോക്ക് പിടിച്ച് തിരിച്ചതും ഡോറിൽ കൂടെ തന്നെ കീപം അവന്റെ കയ്യിൽ കുത്തി. മിൻസു നോക്കി നിൽക്കെ കീപമ്മിന്റെ കത്തി അവന്റെ കണ്ണിന് നേരെ പാഞ്ഞെടുത്തു. ഒന്ന് ഭയന്ന് മിൻസു പിന്മാറാൻ തുടങ്ങി. പെട്ടെന്ന് പുറത്തു നിന്നും ഡായങ്ങിന്റെ ശബ്ദം കേട്ടു. ഡാ സീരിയൽ കൊലയാളി, നീ ഉറങ്ങുവാണോടാ? ഡായങ് ഡോർ തുറന്ന് അകത്തേക്ക് കയറാൻ നിൽക്കെ പുറത്തേക്ക് കീപം ഇറങ്ങി വന്നിരുന്നു. അവിടെയൊന്നും അപ്പോൾ മിൻസുവിനെ കാണുന്നുണ്ടായിരുന്നില്ല. കീപം അവിടെയുണ്ടോ എന്ന് പരിശോധിക്കാൻ വന്നതായിരുന്നു ഡായങ്. ഇരുവരും തമ്മിൽ രൂക്ഷ ഭാഷയിൽ സംസാരിച്ച് നിൽക്കാൻ തുടങ്ങി. ഈ സമയം കീപം അത് കണ്ടു. വാതിലിന്റെ മറവിൽ മിൻസു ഒളിച്ചു നിൽക്കുന്നു. കീപമ്മിന്റെ നോട്ടം പാറിയതും ഡായങ്
ഷെറിങ്ങിനും പിന്നിൽ ആരോ ഉണ്ടെന്ന് തോന്നി. തോക്കെടുത്ത് കീബമ്മിനെയും പിടിച്ചവൻ തിരിഞ്ഞതും മിൻസു അവിടെ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. അടുത്ത ദിവസം പതിവ് പോലെ അമ്മയെ കാണാൻ ഹീജു കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്നു. പക്ഷെ അവിടെ നിന്നും നോക്കിയിട്ടും അന്ന് ഏറെ നേരം കഴിഞ്ഞും അമ്മയെ കാണുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് വല്ലാത്ത പരിഭ്രാന്തിയും പരിഭ്രമവും തോന്നി. മടിച്ചാണെങ്കിലും അവൾ അമ്മയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. പക്ഷേ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു അവൾക്കവിടെ കാണാനായത്. അമ്മ അവിടെ മരണപ്പെട്ടിരിക്കുവായിരുന്നു. തന്റെ കുഞ്ഞുനാളിലെ ചിത്രവും പിടിച്ചാണ് അമ്മ മരണപ്പെട്ടിരിക്കുന്നത് എന്നത് ഹീജുവിനെ വീണ്ടും ദുഃഖിതയാക്കി. കെട്ടിയും മരിച്ചതോടെ അമ്മയെ തിരികെ കിട്ടും എന്നൊക്കെ ഹീജുവേറെ ആഗ്രഹിച്ചിരുന്നു. അമ്മ മരിച്ചത് അവളെ ഒരുപാട് കരയിപ്പിച്ചു. അമ്മയ്ക്കടുത്ത് തളർന്നിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അന്ന് രാത്രിയിൽ കീബം ഭക്ഷണം കഴിച്ചിരിക്കുമ്പോ ഡായസു കീബമ്മിനടുത്തേക്ക് ചെന്നു. അവനോട് ദേഷ്യത്തിലും മോശമായും പെരുമാറാൻ തുടങ്ങി. ഇപ്പോ നടന്നിരിക്കുന്ന 3 കൊലപാതകങ്ങൾ അത് 12 പേരുടെ ജീവിതം നശിപ്പിച്ചു കാണും. പക്ഷെ കീബമ്മിന് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. കീബം ഡായങ്ങിനെ ഓഫീസർ നാമിന്റെ ഇൻസിഡന്റും പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ തുടങ്ങി. പ്രകോപനത്തിൽ ഏറെ ദേഷ്യം വന്ന ഡായങ് കീബമ്മിനെ കടന്നാക്രമിച്ചു. കസേരയെടുത്ത് ആക്രമിക്കാൻ ചെന്നതും കൂടെ ഉണ്ടായിരുന്ന ഓഫീസർ ഡായങ്ങിനെ പിടിച്ചുമാറ്റി. ചോരയൊലിക്കുന്ന തലയുമായി കീബം ഡായങ്ങിനെ രൂക്ഷഭാവത്തിൽ നോക്കിക്കൊണ്ടിരുന്നു. ഇതേ സമയം ഹീജു അപ്പോഴും കൺഫ്യൂഷനിലായിരുന്നു. കൊലപാതകി ആരാണ്? അന്ന് കൊന്ന വ്യക്തി അതൊരിക്കലും കീബമ്മല്ല. അതാരായിരിക്കും? 2 കൊലപാതകങ്ങളുണ്ടോ? അവൾ ചിന്തിച്ച് പരിശോധനകളിൽ ഏർപ്പെട്ടു. ഇതേ സമയം കീബമ്മിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഡായങ് പുറത്ത് കാറിനടുത്തേക്ക് കൊണ്ടുവന്നിരുന്നു. കീബമ്മിനെ കാറിലേക്ക് ചേർത്ത് നിർത്തി ഡായങ് പറഞ്ഞു, എനിക്കറിയാം നീയാണ് എല്ലാവരെയും കൊന്നതെന്ന്. അതേടോ, മൊത്തം 12 പേരെ, 6 പേരെ മാത്രമേ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചുള്ളൂ. വേറെ 5 പേര് കൂടി ഉണ്ടായിരുന്നു. അതുങ്ങളെയൊക്കെ ആഴത്തിലാ കുഴിച്ചിട്ടത്. നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ പോലും സാധിക്കില്ല. അത് കേട്ട് ദേഷ്യം വന്നതും ഡായങ് കീബമ്മിനെ മർദ്ദിച്ചു. പക്ഷെ കീബമ്മിന് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. കീബം രൂക്ഷഭാവത്തിൽ പറഞ്ഞു, ഓഫീസർ നാമിനെ കൊല്ലുന്നതിന് മുമ്പ് അയാളും എന്റെ അടുക്കൽ നിന്നെ പോലെ പെരുമാറിയിരുന്നു. ഇനി ഞാൻ പറയില്ല. ദേഷ്യം വന്ന ഡായങ് കീബമ്മിനെ വീണ്ടും ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. തോക്കെടുത്ത് അവന്റെ കഴുത്തിലേക്ക് വെച്ചു. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസർ ഡായങ്ങിനെ പിടിച്ചുമാറ്റി. മഴയത്ത് കിടന്ന് കീബം ചിരിക്കാൻ തുടങ്ങി. ഇതേ സമയം ഹീജു കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനത്തിലെത്തിയിരുന്നു. 2 കൊലപാതകങ്ങളുണ്ട്. ഒരാൾ വെട്ടിക്കൊല്ലാൻ ഇഷ്ടപ്പെടുന്നവനാണ്, ഒരാൾ കുത്തിക്കൊല്ലാനും. രണ്ടിലാരായിരിക്കും തന്റെ അച്ഛനെ കൊന്നത്? ഹീജുവിൽ കൺഫ്യൂഷൻ നിറഞ്ഞു നിന്നു. ഹോട്ടൽ മുറിയിലേക്ക് തിരികെയെത്തിയ കീബം ഡായങ് തീർത്ത് തലയിലെ മുറിവ് വേദന സഹിച്ച് തുന്നിക്കെട്ടാൻ തുടങ്ങി. ഒപ്പം പഴയ കാലത്തെ പറ്റി ചിന്തിച്ചു. കീബമ്മും മിൻസുവും കൂട്ടുകാരായിരുന്നു, ഒരേ അനാഥാലയത്തിൽ നിന്നുള്ള 2 പേർ. അവരൊരുമിച്ചായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. കീബമ്മിന്റെ കാമുകി യൂൻജുങ്ങുനുമേൽ മിൻസുവിന് ഒരു കണ്ണുണ്ടായിരുന്നു. അത് തമാശ രീതിയിൽ പറഞ്ഞ് പരസ്പരം ഇരുവരും പലപ്പോഴും ചെറിയ രീതിയിൽ തല്ലുകൂടുകയൊക്കെ ചെയ്തിരുന്നു. അടുത്ത ദിവസം തന്നെ ഡായങ്ങിന് കീബമ്മിന്റെ ഫോൺ റെക്കോർഡ് കിട്ടി. കീബം ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് മിൻസു എന്ന് പേരുള്ളവരെയായിരുന്നു. ഒരേ പേരുള്ള പലതരം ആളുകളെ കീബം മിൻസു എന്നുള്ള ആളെ അന്വേഷിക്കുന്നു എന്ന് ഡായങ്ങിന് മനസ്സിലായി. ഇതേ സമയം ജൂനിയർ ഓഫീസറുടെ പക്കൽ നിന്ന് ഡായങ് ഒരു വിവരം അറിഞ്ഞു. പണ്ട് കീബമ്മിനെ പിടികൂടാൻ വിവരം കൈമാറിയതും ഒരു മിൻസുവാണ്. അനാഥാലയത്തിൽ കീബമ്മിനൊപ്പമുണ്ടായിരുന്ന മിൻസു എന്ന ഒരാൾ. അവർ സുഹൃത്തുക്കളാണോ? ഡായങ്ങിന്റെ സംശയം വർദ്ധിച്ചു. 15 കൊല്ലം മുമ്പത്തെ കീബമ്മിന്റെ അവസാന ഇര അവന്റെ കാമുകി യൂൻജുങ് ആണ്. അവനെ പറ്റി വിവരം തന്നത് അവന്റെ ഒപ്പം ആ കാലത്ത് അനാഥാലയത്തിൽ ഉണ്ടായിരുന്ന മിൻസു എന്നയാളും. പക്ഷേ മിൻസുവാണ് വിവരം തന്നതെന്ന് കീബമ്മിന് ഈ നിമിഷം വരെ അറിയില്ല. അങ്ങനാണെങ്കിൽ കീബം എന്തിനായിരിക്കും ഇപ്പോ മിൻസുവിനെ തിരയുന്നത്? അതിനർത്ഥം ഡായങ് സംശയത്തോടെ മുഖമുയർത്തി നിന്നു. ഇതേ സമയം പോലീസ് സ്കൗട്ടായ ഹീജുവിന്റെ പക്കൽ മിൻസുവിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. മിൻസുവാണ് കീബമ്മിനെ ഒറ്റുകൊടുത്തതെന്ന് ഇപ്പോൾ അവൾക്കറിയാം. 2 കൊലപാതകങ്ങൾ, കീബമ്മും മിൻസുവും. അതിൽ മിൻസു കീബമ്മിനെ ഒറ്റുകൊടുത്തിരിക്കുന്നു. അതിലൊരാളാണ് തന്റെ അച്ഛനെയും കൊന്നിരിക്കുന്നത്. മിൻസു ഇനി എന്താവും ചെയ്യാൻ പോകുന്നത്? അവളുടെ പ്രതികാരം തീർക്കാൻ പോകുന്നത് എത്തരത്തിലായിരിക്കും? ഡായങ്ങിന് സത്യം കണ്ടെത്താൻ സാധിക്കുമോ? കീബം മിൻസുവിനെ ആക്രമിക്കുമോ? തുടർന്ന് കാണുവാൻ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.